ഹായ് ഗേസ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സ്കോഡ റാപ്പിഡ്, അതുപോലെ തന്നെ വോൾക്സ്വാഗനിൽ വെൻറ്റോ എന്നിങ്ങനെ വണ്ടിയുടെ AC കംപ്രസ്സറാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് അതായത് ഈ ഫ്രണ്ടിൽ വരുന്നതാണ് ഇതിൻ്റെ ക്ലച്ച്. ഇതിൽ കറണ്ട് കൊടുക്കുമ്പോൾ ഈ ക്ലച്ച് പിടിച്ചതിന് ശേഷം ഈ ബാരിങ്ങിനെ പിടിച്ച് ഇത് മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് പമ്പിങ് കിട്ടുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ വലിയ പൈപ്പ് കൊടുക്കുന്ന ഭാഗം, അതായത് എയറിനെ വലിക്കുന്നത്. ഇത് എയറിനെ റിട്ടേൺ പുറത്തേക്ക് തള്ളുന്നതാണ് ഈ ഭാഗം. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഫിറ്റ് ചെയ്യാൻ വരുന്നത് 3 വോൾട്ടുകൾ വരുന്നുണ്ട്. അതിനുള്ള ഫിറ്റ് ചെയ്യാനുള്ള ഭാഗത്തിൻ്റെ